സോ വൺസ് അഗെയിൻ ഹലോ ഗെയിമേഴ്സ്, വെൽക്കം ബാക്ക്. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളെ ഫിഫ മൊബൈലിലോട്ട് ഫ്രൈഡേ വരാൻ പോകുന്ന അപ്ഡേറ്റ്സ് ഏകദേശം കൺഫേംഡ് ആയിരിക്കുകയാണ്. കൺഫേംഡ് അപ്ഡേറ്റ്സ് ആണ്, ഓഫീഷ്യലി കൺഫേംഡ് അപ്ഡേറ്റ്സ് ആണ്. സോ അതാണ് നമ്മൾ ഇന്നൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. സോ നമ്മളെ പതിവ് ടൈമിൽ നിന്ന് നല്ല വ്യത്യാസത്തിലാണ് വന്നിരിക്കുന്നത്. സോ 7 മണിക്ക് നമ്മളെ ടൈം നമ്മൾ ചേഞ്ച് ആക്കുവാണ് ഗൈസ്. ആ ടൈമിൽ വീഡിയോ ഇടുന്നത് വലിയ റീച്ചും വ്യൂസും ഒന്നും കിട്ടുന്നില്ല. സോ അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടി ഇങ്ങനെ നീക്കി ഒരു 4 മണി 5 മണി ആ ഒരു ടൈമിലോട്ട് നമ്മളെ വീഡിയോസൊക്കെ ചേഞ്ച് ചെയ്യാൻ പോവാണ്. അതിനൊക്കെ കുറച്ച് പ്ലാൻസ് ഉണ്ട്. 7 മണി ടൈമൊക്കെ കഴിഞ്ഞ് സോ അതുകൊണ്ടും കൂടിയാണ് നമ്മളത് മാറ്റുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും പുതിയ ടൈം നമ്മളെ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അത് കണക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ, നമ്മളെ ആസിഫ് ബ്രോ എൻ്റെ കുറേ വീഡിയോയിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആസിഫ് ബ്രോയ്ക്ക് ഒരു ഹായ് കൊടുക്കണം എന്ന് പറഞ്ഞു. സോ ഹായ് ഞാൻ പറഞ്ഞിരിക്കുകയാണ്, ഞാൻ എൻ്റെ വാക്ക് ഞാൻ പഠിച്ചിട്ടുണ്ട്. അതിനൊക്കെ ഞാൻ 2-3 കമൻറ്റ്സ് ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നമ്മൾ കുറേ ദിവസമായിട്ട് കമൻറ്റ്സ് ഒന്നും കാണിക്കുന്നില്ലായിരുന്നു. അപ്പം ഈ വീഡിയോട്ട് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ കമൻറ്റ്സൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളെ കണ്ടൻറ്റിലോട്ട് തിരിച്ചു വരാം. സോ നമ്മളെ ഗെയിമിലോട്ട് 2 പുതിയ ഇവൻറ്റ് ഓഫീഷ്യലി ഫിഫ കൺഫേംഡ് ആക്കിയിട്ടുള്ളത് വരുന്നുണ്ട്. സോ അതിൻ്റെ കാർഡ്സ് കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെയാണ് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കാണാൻ പോകുന്നത്. സോ വീഡിയോയിലോട്ട് നേരെ അങ്ങ് പോകാം. ലെറ്റ്സ് ബിഗിൻ വിത്ത് ഇൻട്രോ. സോ ഗൈസ്, ആദ്യത്തെ നമ്മൾ നോക്കാൻ പോകുന്ന ഇവൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രൈഡേ വരാൻ പോകുന്ന ഒരു ഇവൻ്റ്, ഒരു സൈഡ് ഇവൻ്റ് ആയിട്ട് വരാൻ പോകുന്നതാണ്. ഫാൻറ്റസി പ്ലെയേഴ്സ് എന്നാണ് ഈ ഒരു ഇവൻറ്റിൻ്റെ പേര് പറയുന്നത്. സോ ഇതിൽ കൊടുത്തേക്കുന്ന തേഴ്സ്ഡേ വരും എന്നാണ്. ഇത് ഒഫീഷ്യലി കൺഫേംഡ് ആയ ഒരു ഇവൻ്റ് ആണ്. പക്ഷേ തേഴ്സ്ഡേ വരത്തില്ല, നമുക്ക് തേഴ്സ്ഡേ അല്ല, ഫ്രൈഡേ ആണ് അപ്ഡേറ്റ്സ് വരുന്നത്. തേഴ്സ്ഡേ നൈറ്റ് മിഡ് നൈറ്റ് ആണ് വരുന്നത്, അതായത് ഫ്രൈഡേ മോർണിംഗ് എന്നും പറയാം. സോ അതിനകത്ത് അവർ മെയിനായിട്ട് എടുത്തു പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതിലെ പ്ലെയേഴ്സിൻ്റെയൊക്കെ പവർ എന്ന് വെച്ചാൽ റിയൽ ലൈഫിൽ ഈ പ്ലെയേഴ്സ് എങ്ങനെയാണോ അതേപോലെ ആയിരിക്കും ഇതിലെ പ്ലെയേഴ്സിൻ്റെ OVR കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. സോ ഒറിജിനൽ പ്ലെയേഴ്സ് എങ്ങനെയാണോ അവർ ഈ ഇതിൽ വരുന്ന കാർഡ്സിലെ പ്ലെയേഴ്സ് എങ്ങനെയാണോ കളിക്കുന്നത് അതേപോലെ തന്നെ ആയിരിക്കും ഇതിൽ ഈ പ്ലെയേഴ്സിൻ്റെ OVR കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നത്. സോ നമുക്ക് ഇതിൽ വരാൻ പോകുന്ന ചാൻസ് ഉള്ള പ്ലെയേഴ്സും അത് കണക്ക് ഇവൻ്റ് എങ്ങനെയാണെന്നുള്ളൊരു ഇൻ്റർഫേസ് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. സോ ഗൈസ്, ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ പാക്ക് കണ്ടെയ്നിങ് ഇവൻ്റാണ്, ഫ്രീ പാക്സ് ഉണ്ട്. സോ ഞാൻ പറഞ്ഞതാണെങ്കിൽ തന്നെ ഇത് റാഷ്ഫോർഡിനെയും റൊണാൾഡോയൊക്കെ കാണിച്ചിട്ടുണ്ട്. സോ ഇതിനൊക്കെ വരാൻ ചാൻസ് ഉണ്ട്, പക്ഷേ എനിക്ക് തോന്നുന്നില്ല. പക്ഷെ ഇങ്ങനെയാണ് ആ ഒരു ഇവൻറ്റ് വരാൻ പോകുന്നത്. സ്റ്റോറിലെ ഇപ്പോൾ ലാൻഡൺ ഫെസ്റ്റിവലും മറ്റേ ഫ്യൂച്ചർ സ്റ്റാർസ് ഇവൻ്റൊക്കെ നടക്കുന്ന കണക്ക് അതിൻ്റെ പുതിയൊരു ഇവൻ്റായിട്ട് ആഡ് ചെയ്യും. ഡെയിലി നമുക്ക് ഫ്രീ പാക്സ് ഒക്കെ ഓപ്പൺ ആക്കാൻ പറ്റുന്ന ഒരു ഇവൻറ്റ്. സോ അത് 100% ഇത് കൺഫേംഡ് ആണ്, സ്റ്റോറിലെ സൈഡ് ഇവൻ്റായിട്ടാണ് വരുന്നതെന്ന് ഫിഫ തന്നെ കൺഫേം ചെയ്തിട്ടുണ്ട്. സോ ഇനി അതിൽ വരാൻ പോകുന്ന കാർഡ്സ് അതിനൊക്കെ ആ കാർഡിൻ്റെ ഒരു തീം കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. സോ ഗൈസ്, ഇപ്പോൾ താണ്ട ഇങ്ങനെയാണ് നമുക്ക് വരാൻ പോകുന്ന പ്ലെയേഴ്സിൻ്റെയൊക്കെ കാർഡിൻ്റെ തീം, അതായത് ഫാൻറ്റസി പ്ലെയേഴ്സിൻ്റെ തീം. സോ ഇതിൽ പറഞ്ഞിരിക്കുന്ന 2 പ്ലെയേഴ്സ് താണ്ട ഒരു പ്ലെയർ 2 പ്ലെയേഴ്സ് ഇതാണ്, പിന്നെ താണ്ട ഇവരൊക്കെയാണ് കൺഫേംഡ് ആയിട്ട് വരുമെന്ന് പറഞ്ഞിരിക്കുന്നത്. 110 OVR ഉള്ള പ്ലെയേഴ്സൊക്കെയാണ്. സോ ഞാൻ പ്രൊണൗൺസ് ചെയ്ത് കൊളോ ആക്കാത്തതുകൊണ്ടാണ് ഞാൻ പേരൊന്നും എടുത്ത് പറയാത്തത്. സോ അതൊക്കെയാണ് ആ ഒരു ഇവൻ്റെ ഫുൾ ഡീറ്റെയിൽസ്. സോ ഈ ഒരു ഡീറ്റെയിൽസ് ഇത് കണക്കൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് 2 ദിവസം മുമ്പ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോ. ഇതൊക്കെ കൺഫേംഡ് ഇവൻ്റ് ആണ്. സോ ഇനി അടുത്ത നമുക്ക് നമ്മളെ ഹീറോസ് ജേണിയാണ് അടുത്തതായിട്ട് വരാൻ പോകുന്ന ഇവൻ്റ് ഇതാണ്ട്. ഇതും ഒഫീഷ്യലി അവർ കൺഫേംഡ് ചെയ്തിട്ടുണ്ട് ഹീറോസ് ജേണിയും വരുന്നുണ്ടെന്ന്. സോ അത് കണക്ക് തന്നെ നമ്മൾ ഇനി വരാൻ പോകുന്ന ഈ 2 ഇവൻ്റ് അല്ല, ഇനി വരാൻ പോകുന്ന ഇവൻറ്റ്സിൻ്റെ ലീക്ക് കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. സോ അതൊക്കെ ഉടനടി നമ്മൾ വീഡിയോസ് ആയിട്ട് ചെയ്യും. സോ അതിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് അടിക്കാത്തൊരു വീഡിയോ ലൈക്ക് അടിക്കുക. സോ നമുക്കിനി ഹീറോസ് ജേണി ഇവൻറ്റിലോട്ട് പോവാം. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് ആദ്യം തന്നെ നോക്കുകയാണെങ്കിൽ അവരെ ഭാഗത്ത് നിന്ന് ഈയുടെ ഭാഗത്ത് നിന്ന് വന്ന ഒഫീഷ്യൽ കൺഫേംഡ് ആയിട്ട് ആ ഒരു ഇവൻ്റാണ് നെക്സ്റ്റ് എന്നുള്ള സംഭവം. സോ ഇനി ഇതിൽ എന്താണ് മാറ്റം എന്ന് ചോദിച്ചാൽ, പുതിയൊരു ഇവൻറ്റ് ഫേസ് ആയിട്ട് വരാനായിരിക്കും ചാൻസ്. കാരണം ഇപ്പോൾ ഉള്ള ഹീറോസ് ജേണിയിലൂടെ വരാതെ പുതിയതായിട്ട് വരാനായിരിക്കും ചാൻസ്. സോ അതിലെ പ്ലെയേഴ്സിൻ്റെയൊക്കെ കാർഡ് ഡീറ്റെയിലിങ്ങൊക്കെ എൻറ്റയർലി മാറാൻ പോവുകയാണ്. സോ അവരെ പവറും കൂടും, അതിനൊക്കെ തന്നെ കാർഡ് ഡീറ്റെയിലിങ്ങൊക്കെ ഇപ്പോൾ ഏകദേശം ഒറിജിനൽ പ്ലെയേഴ്സിൻ്റെ ഫോട്ടോ റിയൽ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ളതാണ്. സോ ഇനി അവരത് ചേഞ്ച് ചെയ്ത് ഒരു 2D ആനിമേഷൻ ടൈപ്പ് കാർഡ്സ് രീതിയിലോട്ടാക്കാൻ പോവാണ്. സോ അതിൻ്റെ കുറച്ച് ലീക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്, അത് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. സോ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക, അപ്പോൾ നമുക്ക് അതിലോട്ടൊക്കെ ഒന്ന് നോക്കാം. സോ ഗൈസ്, ഇതാണ് നമ്മളെ ഹീറോസ് ജേണിക്ക് വരാൻ പോകുന്ന ഒരു ഇൻ്റർഫേസ് ആയിട്ട് ഇപ്പോൾ ഏകദേശം കിട്ടിയിരിക്കുന്ന ഒരു ലീക്ക്. മറ്റ് സെർവർ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. സോ നോക്കുകയാണെങ്കിൽ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെയാണ്. നമ്മളൊരു ടോട്ടി ഇവൻറ്റ്, കറക്റ്റ് ഒരു ടോട്ടി ഇവൻ്റ് എങ്ങനെയായിരുന്നോ അതേ കണക്കാണ് ഈ ഒരു ഇവൻറ്റ് ഏകദേശം വരാൻ പോകുന്നത്. സോ അതാണ് ഇവൻറ്റിൻ്റെ ഇൻ്റർഫേസ് കാര്യങ്ങളൊക്കെ. സോ ഇനി നമുക്ക് കാർഡ്സ് സെക്ഷനിലോട്ടൊക്കെ ഒന്ന് കടക്കാം. സോ അപ്പോൾ ഇതൊക്കെയാണ് ഈ ആ ഒരു ഇവൻറ്റ് സെക്ഷനിൽ തന്നെ ഫേസ് 1 ഫേസ് 2 ഒക്കെ ആയിട്ട് വരാൻ പോകുന്നത്. സോ
ഇതൊക്കെയാണ്. ദാണ്ട് ബോളറൊക്കെ ഉണ്ട്. ഇങ്ങനെ ആയിരിക്കും ആ ഒരു കാർഡിൻ്റെ ആനിമേഷൻ കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്, ശരിക്കും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഇതാ ഇപ്പോൾ വന്ന ഹീറോസ് ജേണി ഇവൻ്റ് ആണോ ഇഷ്ടപ്പെട്ട, വരാമോന്ന് ഇവൻ്റ് ആണോ ഇഷ്ടപ്പെടുന്നത്, അതോ ഇപ്പം നിലവിലുള്ള ഇവൻ്റ് ആണോ ഇഷ്ടപ്പെട്ടത്, ജസ്റ്റ് ഒന്ന് ഇത് കമൻറ്റ് ചെയ്യുക. എനിക്കിപ്പോൾ ഇഷ്ടപ്പെട്ടത് ഈ പുതിയതായിട്ട് വരാൻ പോകുന്ന ആ ഒരു കാർഡ് തീം കാര്യങ്ങളൊക്കെയാണ്. നൈസ് കാർഡ് തീമൊക്കെ എനിക്ക് നല്ല കണക്കിന് ഇഷ്ടപ്പെട്ടു. സോ ഇനി നമുക്ക് ആ കാർഡ് ഡീറ്റെയിലിംഗ് ഒന്ന് അടുത്ത് ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കാം. സോ ഗൈസ്, അപ്പോൾ ഇതാണ് ബുള്ളറിൻ്റെ കാർഡ് വരാൻ പോകുന്നത്. 113 OR എന്നൊക്കെയാണ് കാണിക്കുന്നത്. സോ അത് നോക്കണ്ട. പിന്നെ ഈ ഒരു പ്ലെയർ എന്തോ കൈറ്റോ അങ്ങനെയാണ് ഒരു പ്ലെയർ. പിന്നെ മാർക്കസ് കിവൻ, പിന്നെ ഇവരെയൊക്കെ കാർഡ് നോക്കുകയാണെങ്കിൽ എല്ലാം 113 OVR ആണ്. OVR നോക്കിയാൽ വേണ്ട, നമ്മളെ സെർവർ വരുമ്പം ടോട്ടലി ചേഞ്ച് ആവും. പിന്നെ മാർക്കസ് ഉണ്ട്, ആർ കേവല ഉണ്ട്, അങ്ങനെ കുറേ പ്ലെയേഴ്സ് ഉണ്ട്. ഇവരൊക്കെയാണ് മെയിൻലി എടുത്ത് കാണിക്കുന്നത്. സോ അവരൊക്കെ ആയിരിക്കും മെയിൻലി വരാൻ പോകുന്നത്, കൺഫേംഡ് ആയിട്ടും വരാൻ പോകുന്ന കാർഡ്സ്. സോ എന്തായാലും ഫ്രൈഡേ ബാക്കി നമുക്ക് നോക്കാം. സോ ഗൈസ്, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ഈ ഇവൻറ്റിൻ്റെയൊക്കെ ഫുള്ളി കൺഫേംഡ് കാര്യങ്ങൾ വരും. ഇത് കൺഫേംഡ് തന്നെയാണ്, ഇത് കൂടുതലൊന്നും ഇല്ല. ടുനൈറ്റ് അപ്ഡേറ്റ് വീഡിയോ ഒക്കെ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. സോ അതിനൊക്കെ വേണ്ടിയിട്ട് ഇപ്പം തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊക്കെ നമ്മൾ റാൻഡം ആയിട്ട് രണ്ടുമൂന്ന് കമൻറ്റ് നോക്കുന്നത് ഇനി തൊട്ട് വീഡിയോയുടെ ലാസ്റ്റ് ആയിരിക്കും കാണിക്കുന്നത്. കാരണം വീഡിയോയുടെ തുടക്കം കാണിച്ചാൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് വീഡിയോ ലെങ്ത്തായിട്ട് തോന്നും. സോ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെ ഉള്ള നമ്മൾ ഇന്നത്തെ ഒരു കുഞ്ഞ് വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. റോഡ് ടു 11K ആണ് ഗൈസ്, അങ്ങനെ 10K കംപ്ലീറ്റ് ആയി 11K ആണ്. സോ അതൊക്കെ ഒന്ന് സബ്സെറ്റ് ആക്കണം. അപ്പോൾ നമുക്ക് അടുത്തൊരു കിട്ടിലും വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും മയങ്ക് ക്ലൗൺ സർ സൈനിങ് ഔട്ട്. ബൈ ബൈ.